ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ പുതിനയില ചമ്മന്തിയാണ്. വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 15 അല്ലി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള കാന്താരി നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ 1 കപ്പ് പുതിനയില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയുമാണ് എടുത്തേക്കുന്നത്. ഇനി 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. മാങ്ങയും അതേപോലെ തന്നെ നമ്മൾ എടുത്തേക്കുന്ന ചെറിയുള്ളിയും കാന്താരിയും പുതിനയിലയും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും അറിയിക്കുക. താങ്ക്